ഹലോ സെൽഫ് സൊല്യൂഷൻസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഐറ്റലിൻ്റെ L5503 എന്ന് പറയുന്ന മോഡലിൻ്റെ പവർ സ്വിച്ച് ബേസ്, വോളിയം അപ്പ് ബേസ്, വോളിയം ഡൗണ് ബേസ്, ഇങ്ങനെയുള്ള സൈഡ് സ്ട്രിപ്പ് കീയുടെ ജമ്പറിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ശ്രദ്ധിച്ച് കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇവിടെ 4 കോണ്ടാക്റ്റുകൾ ഉണ്ടാവും. ഇതൊരു സ്ട്രിപ്പായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഓൺ ഓഫ് സ്വിച്ച്, വോളിയം, 2 ബട്ടൺ. ഓൺ ഓഫ് സ്വിച്ചാണ് ഏറ്റവും അടിയിരിക്കുന്നത്. ഇതിൽ ഈ 4 കണക്ഷനിലേക്കാണ് ഇതിൻ്റെ കണ്ടിന്യൂറ്റി കാണിക്കേണ്ടത്. ഓൺ ഓഫ് സ്വിച്ചിൻ്റെ കണക്ഷനാണ് ഈ ആദ്യത്തെ 2 എണ്ണം. അപ്പം നിങ്ങൾ കണ്ടിന്യൂറ്റി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക, ഏതെങ്കിലും ഒരു കണക്ഷൻ ഇങ്ങോട്ട് കാണിക്കും, ഇല്ലാത്ത കണക്ഷൻ രണ്ടാമത്തെ കണക്ഷനിലേക്ക് കൊടുക്കുക. ഉള്ള കണക്ഷൻ അങ്ങനെ തന്നെ വയ്ക്കുക, രണ്ടാമത്തേതിലേക്കോ ആദ്യത്തേതിലേക്കോ ഇല്ലാത്ത കണക്ഷൻ ഏതാണെന്ന് നോക്കിയിട്ട് കൊടുക്കുക. ഇതിൽ ഒരു ഓൺ ഓഫ് സ്വിച്ചിന് 2 കണക്ഷൻ ഉണ്ടാകുമല്ലോ, 2 കണക്ഷനും ഈ 2 കണക്ഷനിലേക്കാണ് കയറുന്നത്. ഇനി വോളിയം പ്ലസിൻ്റെ പറയാം. വോളിയം പ്ലസിൻ്റെ കണക്ഷൻ ഇതിൻ്റെ ആദ്യത്തേതും അവസാനത്തേതും കൂടെയുള്ള കണക്ഷനാണ്. ഇത് രണ്ടുമാണ് വോളിയം പ്ലസിൻ്റെ. അപ്പോൾ വോളിയം പ്ലസ്സിൽ ഏതെങ്കിലും കണക്ഷൻ മിസ്സാണെന്നൊരിൽ നിങ്ങൾ ഇങ്ങോട്ട് 2 ലൈനുകൾ ഉണ്ടാവുമല്ലോ, അതിൽ 2 ലൈനുകളിലും ഒരെണ്ണം ഇങ്ങോട്ടും ഒരെണ്ണം ഏറ്റവും ഒടുവിലത്തേതിലേക്കും, ഏറ്റവും ആദ്യത്തേതും ഏറ്റവും ഒടുവിലത്തേതുമാണ് വോളിയം പ്ലസിൻ്റെ കണക്ഷൻ. ഇനി വോളിയം മൈനസിൻ്റെ കണക്ഷൻ പറയാം. 1ഉം 3ഉം ആണ് വോളിയം മൈനസിൻ്റെ കണക്ഷൻ. 1ഉം ഈ 3ാമത്തെ കണക്ഷനുമാണ്. ഈ സൈഡിൽ നിന്ന് 3ാമത്തെ കണക്ഷനുമാണ് വോളിയത്തിൻ്റെ കണക്ഷൻ. അപ്പോൾ വോളിയത്തിൻ്റെ കണക്ഷനും 2 പോയിൻറ്റുകൾ കാണും വോളിയത്തിന്. അപ്പോൾ ആ 2 കണക്ഷനും ആ കണക്ഷനിൽ ഒന്ന് ഈ ആദ്യത്തേതിലേക്ക് വരും, വേറൊരെണ്ണം ഈ 3ാമത്തേതിലേക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ മനസ്സിലായല്ലോ. ഇതിനകത്തെല്ലാം കോമൺ, എല്ലാ സ്വിച്ചിനും കോമൺ ആയിട്ടൊരു ലൈനുണ്ട്, അതാണ് ഈ ആദ്യത്തെ കണക്ഷൻ. ഇത് കോമൺ ആണ്. അപ്പോൾ ഒന്നും കൂടെ പറയാം, ഇതും ആദ്യത്തെ 2 എണ്ണമാണ് ഓൺ ഓഫ് സ്വിച്ചിൻ്റെ കണക്ഷൻ. ഇത് 2 കൂടെ മുട്ടിയാൽ മാത്രമേ ഓൺ ഓഫ് സ്വിച്ച് വർക്ക് ചെയ്യുള്ളൂ. ഈ ആദ്യത്തേതും അവസാനത്തേതും മുട്ടിയാലേ വോളിയം പ്ലസ് കീ വർക്ക് ചെയ്യുള്ളൂ. ആദ്യത്തേതും 3ാമത്തെ കണക്ഷൻ മുട്ടിയാലേ വോളിയം മൈനസ് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഇത്രയും കണക്ഷൻ ഓക്കെ ആണെങ്കിൽ മാത്രമേ ഈ സൈഡ് സ്വിച്ച് വർക്ക് ആകത്തുള്ളൂ. അപ്പോൾ സൈഡ് സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ഉള്ളവരെ, അപ്പോൾ അത് ഏതാണ് നിങ്ങളുടെ ലൈന്, ബ്രേക്ക് എന്ന് ബോർഡും കൂടെ വെച്ചേച്ച് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഈ സൈഡിൽ നോക്കിയാൽ മനസ്സിലാവും ഇതിൻ്റെ കണ്ടിന്യൂറ്റി ഇല്ലാത്ത പ്രോബ് ഏതാണെന്ന്. അപ്പോൾ ആ പ്രോബിൽ നിന്ന്, പോയിന്റിൽ നിന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ജമ്പർ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഒരു പുത്തൻ കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.